കോൺഗ്രസ് നേതാക്കളെ പ്രതീക്ഷയോടെ കാണുന്നവരാണ് ബിജെപി എന്ന സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എംഎ ബേബി. കോൺഗ്രസ് മത്സരിക്കുന്നത് ബിജെപി ആവാനാണ്. യുഡിഎഫിന്റെ ക്ഷേമ പെൻഷൻ വാഗ്ദാനം ജനങ്ങൾ തിരിച്ചറിയുമെന്നും എംഎ ബേബി പറഞ്ഞു. കോഴിക്കോട്ടെ വിവിധ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മത്സരം ബിജെപിയിൽ എങ്ങനെ കയറിക്കൂടാമെന്നുള്ളതിലാണെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എംഎ ബേബി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ സമീപത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പഴയ കോൺഗ്രസ് എംപിമാർ മോഡിയുടെ കൂടെയുണ്ട്. കോൺഗ്രസ് വിജയിച്ചാൽ ഏത് നിമിഷവും ബിജെപി ആവാമെന്നും എംഎ ബേബി പറഞ്ഞു. ബിജെപിക്ക് കോൺഗ്രസ് നേതാക്കന്മാരോട് പ്രതീക്ഷയാണുള്ളത്. എന്താ പ്രതീക്ഷ? അധികം വൈകാതെ നമ്മുടെ കൂടെ വന്നു ചേരേണ്ട ആളുകൾ എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, കോൺഗ്രസിന്റെ എംപിമാരെ, എംഎൽഎമാരെ എല്ലാം ബിജെപി നേതൃത്വം കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒപ്പം ഇരിക്കുന്ന കോൺഗ്രസ് എംപിമാരെക്കാൾ കൂടുതൽ എണ്ണം മുൻ കോൺഗ്രസ് എംപിമാർ അപ്പുറത്ത് നരേന്ദ്രമോദിയുടെ കൂടെ ബിജെപി എംപിമാരായിട്ടിരിക്കുന്നു. നന്മ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ചിലർ കോൺഗ്രസിൽ ഇപ്പോഴുമുണ്ട്. അവർ തകരുന്ന കൂടാരം വിട്ട് എൽഡിഎഫിലേക്ക് വരുന്നു. പി സി ചാക്കോയും കെ സി റോസക്കുട്ടിയും എം എസ് വിശ്വനാഥനും ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും എം എ ബേബി പറഞ്ഞു. കേരളത്തിൽ പലയിടങ്ങളിലും ബിജെപി കോൺഗ്രസ് ധാരണയുണ്ട്. വോട്ട് കച്ചവടങ്ങളെ എല്ലാ കാലവും എതിർത്തു പോകുന്ന നിലപാടാണ് കേരളം സ്വീകരിച്ചിട്ടുള്ളതെന്ന് 91-ലെ കൂലിപി സഖ്യം ഓർമ്മിപ്പിച്ച് എം എ ബേബി വിശദീകരിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിച്ച കരങ്ങളാണ് പിണറായി സർക്കാരിൻ്റേത്. സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ നാട്ടിലാകെയുണ്ട്. യു ഡി എഫിൻ്റെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപനത്തെ എം എ ബേബി പരിഹസിച്ചു. എണ്ണയാട്ടുന്നിടത്ത് അല്പം പിണ്ണാക്ക് ചോദിച്ച് തരാത്തവൻ വീട്ടിൽ വന്നാൽ ഒരു തുട എണ്ണ തന്നേക്കാം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ ആ ചൊല്ലൊന്നും വേണ്ട. അല്ല, നിങ്ങൾ ഈ വാഗ്ദാനം പറയുന്ന ഈ ചെന്നിത്തല വാഗ്ദാനം പറയുന്ന പോലെയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ കേരളീയർക്ക് ഭംഗിയായിട്ട് മനസ്സിലാവും ഇത് തട്ടിപ്പാണ്. കോടഞ്ചേരി, കൂടരഞ്ഞി, കൂരാച്ചുണ്ട്, പേരാമ്പ്രയിലെ ചെറുവണ്ണൂർ എന്നിവിടങ്ങളിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. കൈരളി ന്യൂസ്, കോഴിക്കോട്.